എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാഹചര്യം നമ്മൾ പരിശോധിച്ചാൽ അനാവശ്യമായ കാരുണ്യമാണ് ഈ 21-ാം നൂറ്റാണ്ടിൽ സീറോ മലബാർ സഭയെ തകർക്കുവാൻ പിശാജ് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം. ഇനി ഒരാളെയും കാത്തു നിന്നതുകൊണ്ട് കാര്യമില്ല. കാരണം തിന്മയ്ക്ക് പറന്നു കളിക്കാനുള്ള ചിറകുകൾ വച്ചുകൊടുക്കുന്നതും തിന്മയ്ക്ക് സുഖമായി അന്തിയുറങ്ങാനുള്ള കിടക്കകൾ വിരിക്കുന്നതും ധവള വസ്ത്രത്തിൻ്റെ നിറമുള്ള ഉടുപ്പുകൾ ദാനമായി ലഭിച്ചിട്ടും തൻ്റെ പ്രിയ ശിഷ്യരിൽ 12-ൽ ഒരുവനെ കഴിവേറ്റിയവൻ്റെ സാമ്രാജ്യം സ്ഥാപിക്കാൻ ആരാച്ചാർമാരുടെ അടങ്കൽ പണിയെടുക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വെള്ളനൈറ്റിക്കാരോട് സീറോ മലബാർ സഭയുടെ നേതൃത്വം കാണിക്കുന്ന അകാരണമായതും കർത്താവ് അനുവദിക്കാത്തതുമായ കാരുണ്യം കാണിക്കേണ്ടതുണ്ടോ എന്ന് സീറോ മലബാർ സഭയുടെ നേതൃത്വം വിശ്വാസികൾക്ക് വ്യക്തമാക്കി കൊടുക്കണം. അതിന് വൈകിക്കൂട. അനാവശ്യമായ കാരുണ്യം പുണ്യമാണെന്ന സുവിശേഷം ഇനി പിതാക്കന്മാർ പഠിപ്പിക്കരുത്. കാരണം അത് പൈശാചികമാണ്. അത് കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാതിരിക്കാനുള്ള അടവു നയമായി വ്യാഖ്യാനിക്കേണ്ടി വരും. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാഹചര്യം നമ്മൾ പരിശോധിച്ചാൽ അനാവശ്യമായ കാരുണ്യമാണ് ഈ 21-ാം നൂറ്റാണ്ടിൽ സീറോ മലബാർ സഭയെ തകർക്കുവാൻ പിശാജ് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം. അതിന് ഒന്നും രണ്ടുമല്ല, നിരവധി കാരണങ്ങളാണ് വിമത വൈദികരുടെ പ്രവർത്തന രീതികളിൽ നിന്ന് വിശ്വാസികൾ കാലാകാലങ്ങളായി നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ആയുധം സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ എത്ര പിതാക്കന്മാരുടെ കൈവശമുണ്ട് എന്ന് ഓരോരുത്തരും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ രക്ഷിക്കുവാനൊരു പദ്ധതി പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ വീഡിയോയുടെ കമൻ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുന്നത് നല്ലതാണ്. ക്രിസ്തുവിൻ്റെ ജീവിത സുവിശേഷത്തിലും ക്രിസ്തു അങ്ങനെയൊരു ചിത്രം വരച്ച് കാണിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. കാരണം അവൻ നാശത്തിൻ്റെ പുത്രനാണ്. ക്രിസ്തുവിനെ ഒറ്റിയ ചില്ലിത്തുട്ടുകളിൽ മാത്രമായിരുന്നു അവൻ്റെ അഭയം. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ക്രിസ്തുവിനെ ചില്ലിത്തുട്ടുകൾക്ക് വേണ്ടി ഒറ്റിയവരുടെ ഒരു വലിയ നിര തന്നെ ഇവരുടെ നിരവധി സംഗമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇക്കാരുടെ കൈകളിൽ കൊന്തയുണ്ടാകും, കുരിശുണ്ടാകും, നാവുകളിൽ പ്രാർത്ഥനകളുണ്ടാകും. പക്ഷേ ഉള്ളിൽ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ പിശാചാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൈദികർ നാശത്തിൻ്റെ പുത്രന്മാർ തന്നെയാണോ എന്ന് ഒരു ഹിതപരിശോധന, ഒരു ടെസ്റ്റ് പേപ്പർ നടത്തുന്നത് എന്തുകൊണ്ടും അത്യാവശ്യമാണ്. ആ ഒരു ടെസ്റ്റ് പേപ്പറിൽ ഒന്നാമത്തെ കാര്യം, സീറോ മലബാർ സഭയിൽ ഒരു കുർബാന, മറിച്ച് ചൊല്ലിയാൽ ഔട്ട്. 2, അനിയന്ത്രിതമായ ദൈവനിന്ദ, ആവർത്തിച്ചാൽ ഔട്ട്. 3, കൂദാശകൾ സമരമുറ, ആവർത്തിച്ചാൽ ഔട്ട്. 4, സഭാവിരുദ്ധ സംഗമങ്ങൾ, തുടർന്നാൽ ഔട്ട്. 5, വിജാതീയ ഭീകരവാദ സംഘടനകളുമായി വേദി പങ്കിടൽ, തുടർന്നാൽ ഔട്ട്. ഏറ്റവും കുറഞ്ഞത് ഇത്രയും കാര്യമെങ്കിലും ഉറപ്പാക്കണം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ആദ്യം ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിയന്ത്രിക്കേണ്ടത് 10 December ഭാരത് മാതാ കോളേജിൽ നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത ഹൈറാർക്കി സ്ഥാപന ശതാബ്ദി സമ്മേളനം നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയും അത് തടയുകയുമാണ് ചെയ്യേണ്ടത്. ആ വേദിയിൽ നിയമാനുസൃതമല്ലാത്ത കുർബാനയുടെ ആഘോഷം നടക്കുവാൻ പാടില്ല. അന്ന് പിശാചുക്കൾ കാപ്പയണിയും, അനുവദിക്കാൻ പാടില്ല. വിശ്വാസികളെ പറഞ്ഞു പറ്റിച്ച് വേദികളിലെത്തിക്കും, അനുവദിക്കാൻ പാടില്ല. നിരവധി മനുഷ്യരുടെ കണ്ണീരിൻ്റെയും വേദനയുടെയും അധ്വാനത്തിൻ്റെയും പണം ധൂർത്തടിക്കപ്പെടും, അനുവദിക്കാൻ പാടില്ല. അത് സീറോ മലബാർ സഭാ നേതൃത്വം അനുവദിച്ചാൽ, ആൻഡ്രൂസ് പിതാവ് അതിന് അനുമതി കൊടുത്താൽ, അത് തടയപ്പെടുന്നില്ലെങ്കിൽ, അതിനുള്ള ആർജവം മാർ ആൻഡ്രൂസ് താഴത്തെ പിതാവ് എടുക്കുന്നില്ല എങ്കിൽ, അത് സീറോ മലബാർ സഭാ ചരിത്രത്തിലെ കറുത്ത ദിനമായും കറുത്ത
ആരാധന നടക്കുന്ന ദിവസമായും അറിയപ്പെടും. അങ്ങനെ സംഭവിക്കേണ്ടി വന്നാൽ അതൊരു വിശുദ്ധ തിന്മയായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ അതിനെ വാഴ്ത്തിപ്പാടും. അതുകൊണ്ട് ഈ കാര്യത്തിൽ വളരെ വ്യക്തത വരുത്തേണ്ട കാര്യമാണ്. കാരണം ഇതൊരു അശുദ്ധ സംസ്കാരത്തിന്റെ തുടക്കമാണ്. തടയപ്പെടണം, അനുവദിക്കാൻ പാടില്ല. ഇത് വിശ്വാസികളുടെ പക്ഷത്ത് നിന്നും പ്രിയ ആൻഡ്രൂസ് താരത്ത് പിതാവിനോടുള്ള അവസാനത്തെ അപേക്ഷയാണ്. പരിഗണിക്കണം, നിരസിക്കരുത്. 350 വിമത വൈദികർക്ക് വേണ്ടി, നാശത്തിന്റെ പുത്രന്മാർക്ക് വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ ബലിയാടുകളാക്കരുത്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പരിപാടിയല്ല. അതുകൊണ്ട് ഒരു വിശ്വാസികളും ഒരു വണ്ടികളിലും ഒരു പള്ളികളിൽ നിന്നും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ ചെറുപ്പക്കാരെ കുഞ്ഞുങ്ങളെ ഇത്തരത്തിലുള്ള ആഭിചാര കുർബാനകൾക്ക് ഓശാന പാടാനായി അനുവദിക്കരുത്. ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് ഉണ്ടാകുമെന്ന് വിശ്വാസികൾ ഞങ്ങൾ ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. നന്ദി.